നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിനിടെ സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് ശമനമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. ശബരിമല, സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലും മഴ ലഭിച്ചേക്കും. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിനിടെ മോശം കാലാവസ്ഥയെ തുടർന്ന് ഹൈക്കോടതി നേരത്തെ കാനനപാതയിലൂടെയുള്ള ശബരിമല തീർത്ഥാടനം താൽക്കാലികമായി വിലക്കിയെങ്കിലും കാനനപാത തീർത്ഥാടകർക്കായി തുടർന്നു. സത്ര മുക്കുഴി വഴിയുള്ള കാനനപാത ശബരിമല തീർത്ഥാടകർക്കായി തുറന്നതായി ജില്ലാ കളക്ടർ അറിയിക്കുകയായിരുന്നു. വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത് വണ്ടിപ്പെരിയാർ, സത്രം, പുൽമേട്, എരുമേലി വഴിയുള്ള തീർത്ഥാടനത്തിനാണ്. പ്രദേശത്ത് ഞായറാഴ്ച മുതൽ കനത്ത മൂടൽമഞ്ഞ് ഉണ്ടായിരുന്നു. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ ഇതുവഴി ഭക്തരെ കടത്തിവിടുകയുള്ളൂ എന്ന് വനം വകുപ്പും വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് വനം വകുപ്പിൽ നിന്ന് പാത സഞ്ചാര യോഗ്യമെന്ന റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്നാണ് നടപടിയുണ്ടായത്. അതിശക്തമായി പെയ്ത മഴയെ അവഗണിച്ച് ശബരിമലയിലേക്ക് തീർത്ഥാടക പ്രവാഹമായിരുന്നു. കാനനപാത വഴിയും പുല്ലുമേട് വഴിയുമുള്ള യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ട് പോലും തിങ്കളാഴ്ച 86,000-ൽ അധികം തീർത്ഥാടകർ മല കയറിയിരുന്നു. കനത്ത മഴയുണ്ടായിരുന്ന ഞായറാഴ്ച പോലും തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ കുറവൊന്നും ഉണ്ടായിട്ടില്ല. 60,000-ൽ അധികം തീർത്ഥാടകരാണ് അന്ന് മല കയറിയത്. പോലീസും അഗ്നിരക്ഷാസേനയും ദുരന്ത നിവാരണ സേനയും ഏത് അടിയന്തര സാഹചര്യം നേരിടാൻ സജ്ജമാണ്. പമ്പയിൽ ഉൾപ്പെടെ അധിക സേനാംഗങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട്. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരുന്ന തിങ്കളാഴ്ച പുലർച്ചെ അല്പം ശക്തി പ്രാപിച്ച മഴയ്ക്കൊപ്പം സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും മൂടൽമഞ്ഞും അനുഭവപ്പെടുകയായിരുന്നു. ചൊവ്വാഴ്ച ഏകദേശം ശാന്തമായ അന്തരീക്ഷമായിരുന്നെങ്കിലും വൈകിട്ട് ശക്തമായ മഴ ലഭിച്ചു. പമ്പയിലും നിലയ്ക്കലും മഴ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ശക്തമായ മഴയെ തുടർന്ന് കാനനപാത അടച്ചതിനാൽ അതുവഴി സഞ്ചരിച്ചിരുന്ന തീർത്ഥാടകരെ കാളക്കെട്ടിയിൽ നിന്ന് KSRTC ബസ്സുകളിൽ പമ്പയിലേക്ക് എത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മേഘാവൃതമായ അന്തരീക്ഷമായിരുന്നു. മഴയ്ക്കൊപ്പം ഇടിമിന്നലും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുകയാണ്. കേരള കർണാടക തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ലക്ഷദ്വീപ് പ്രദേശത്ത് മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. ഇന്ന് തെക്ക് കിഴക്കൻ അറബിക്കടലിലെ വടക്കൻ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന ലക്ഷദ്വീപ് പ്രദേശം, അതിനോട് ചേർന്ന മധ്യ കിഴക്കൻ അറബിക്കടൽ, തെക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. നാളെ തെക്കൻ അറബിക്കടലിലെ വടക്കൻ ഭാഗങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ തീയതികളിൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.